ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു മാത്സിലെ സിക്സ്ത് ചാപ്റ്റർ ആയ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ എക്സസൈസ് 6.2 ആണ്. അതിലെ സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ 5 സബ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിന്റെയും ഇന്റർവെൽ കണ്ടുപിടിക്കണം. അത് ഇൻക്രീസിംഗ് ആവുന്നതും ഡിക്രീസിംഗ് ആവുന്ന ഇന്റർവെല്ലുകൾ കണ്ടുപിടിക്കണം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ പ്ലസ് 2x - 5 ആണ്. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യണം, ഇതേപോലെയൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ ഡെറിവേറ്റീവ് കാണുക എന്നുള്ളതാണ്. അപ്പൊ എഫ് ഓഫ് എക്സ് ഇതാണ് അല്ലെ. അപ്പൊ നമ്മുടെ ഡെറിവേറ്റീവ് എഫ് ഡാഷ് എക്സ് കണ്ടുപിടിക്കുകയാണ്. എക്സ് സ്ക്വയറിന് എന്താണ്, 2x + 2x - 2. അപ്പൊ 2x + 2 നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു 0, അതായത് എക്സിന്റെ പോയിന്റ് കണ്ടുപിടിക്കണം. അപ്പൊ എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു 0 വരുമ്പോൾ എക്സിന് ഏതൊക്കെ വാല്യൂ ആണെന്നുള്ളത് കണ്ടുപിടിക്കുക. അതായത് 2x + 2 = 0. അപ്പൊ 2x = -2, x = -2/2, അതായത് x = -1 നമുക്കിവിടെ കിട്ടി. ചില സമയത്ത് നമുക്ക് എക്സിന് 2 വാല്യൂ വരും. അപ്പൊ x = -1 ആണെങ്കിൽ നമ്മുടെ ഒരു നമ്പർ ലൈൻ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ -∞, ഇത് ഇൻഫിനിറ്റി, ഇവിടെ x = -1 ആണെന്ന് വിചാരിക്കേ. അപ്പൊ -∞ മുതൽ -1 വരെ ഒരു ഇന്റർവെല്ലും -1 മുതൽ ∞ വരെ വേറൊരു ഇന്റർവെല്ലും ആയിരിക്കും. ഈ രണ്ട് ഇന്റർവെല്ലിൽ ഏതിലാണ് ഇൻക്രീസിങ് ഏതിലാണ് ഡീക്രീസിങ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ആദ്യത്തെ ഇന്റർവെൽ എടുത്തു -∞ to -1 വരെ. അവിടെ നമ്മുടെ എഫ് ഡാഷ് എക്സ് എന്തായിരുന്നു, എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു 2x + 2. ഏത് ഇന്റർവെല്ലും എഫ് ഡാഷ് എക്സ് സെയിം തന്നെയാണ്. ഇനി ഇത് ഈ ഒരു ഇന്റർവെല്ലിൽ നമ്മൾ ചെക്ക് ചെയ്യണം. എക്സിന് നമുക്ക് ഈ ഒരു ഇന്റർവെല്ലിൽ വരുന്ന ഏതെങ്കിലും ഒരു വാല്യൂ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കൊരു -2 ഇട്ട് കൊടുക്കാം അല്ലെ. ഞാനിവിടെ സൈഡിൽ അത് ചെയ്യാണ്, 2x + 2, എക്സിന് ഞാനൊരു -2 ഈ ഒരു ഇന്റർവെല്ലിൽ വരുന്ന വാല്യൂ, അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നമുക്ക് നോക്കാം. അപ്പം 2 × -2 + 2, അതായത് -4 + 2, അതായത് -2 എന്ന് കിട്ടി നമുക്ക്. -2 എന്ന് പറയുന്നത് <0 ആണ്. അതായത് ഇവിടെ നമ്മൾ എക്സിന് ഏതൊരു വാല്യൂ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എഫ് ഡാഷ് എക്സ് നമുക്ക് എന്ത് കിട്ടി, ഈ ഒരു ഇന്റർവെല്ലിലെ എഫ് ഡാഷ് എക്സിന്റെ വാല്യൂ എന്താണ്, 0 ആണ്. അതായത് എഫ് ഡാഷ് എക്സ് നെഗറ്റീവ് ആണ്, അതായത് നെഗറ്റീവ് ആണ്, അതായത് <0 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നെഗറ്റീവ്. അപ്പൊ എഫ് ഡാഷ് എക്സ് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ദെർഫോർ എഫ് ഈസ് സ്ട്രിക്ട്ലി ഡിക്രീസിങ്. അപ്പൊ എഫ് ഡാഷ് എക്സ് <0>, >0 ആണെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നെഗറ്റീവ് ആണെങ്കിൽ അത് സ്ട്രിക്ട്ലി ഡിക്രീസിങ് ഇൻ ഏത് ഇന്റർവെൽ, -∞ to -1. അപ്പൊ അത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത ഇന്റർവെൽ ഉണ്ടായിരുന്നല്ലോ -1 മുതൽ ∞ വരെ. അവിടെ നമുക്ക് എഫ് ഡാഷ് എക്സ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഒരു വാല്യൂ ഇട്ട് കൊടുത്തു നോക്കാം. ഈ ഒരു ഇന്റർവെല്ലിന്റെ ഉള്ളിൽ നമുക്ക് ഏതാ വരിക, x = 1 വരുന്നുണ്ട് അല്ലെ. ഈ ഒരു ഇന്റർവെല്ലാ വരുന്നത് ജസ്റ്റ് നമ്മളത് സൈഡിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇട്ട് കൊടുക്കണതാണേ. 2 × 1 + 2, അതായത് 2 + 2, അതായത് 4 എന്ന് പറയുന്നത് >0 ആണ്. അതായത് നമ്മുടെ എഫ് ഡാഷ് എക്സ് അവിടെ എന്ത് കിട്ടി, പോസിറ്റീവ് ആണെന്ന് കിട്ടി, >0. ദെയർഫോർ എഫ് ഈസ് സ്ട്രിക്ട്ലി ഇൻക്രീസിങ്. അപ്പൊ ഈ ഒരു ഇന്റർവെല്ല് നമുക്ക് എന്താണ്, എഫ് സ്ട്രിക്ട്ലി ഇൻക്രീസിങ് ആണ്, ഏതിലെ -1 ∞. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇത് ബോക്സ് ആക്കിയിട്ട് നമുക്ക് താഴെ എഴുതാം. അപ്പൊ അങ്ങനെ നമ്മൾ ആ രണ്ട് ഇന്റർവെല് കണ്ടുപിടിച്ചു. ഇതേപോലെ തന്നെയാണ് എല്ലാ പ്രോബ്ലം ചെയ്യുന്നത്. ചില ഇന്റർവെല്ലുകളുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ ഓരോ ഇന്റർവെല്ലും ഡിക്രീസിംഗ് ആണോ ഇൻക്രീസിംഗ് ആണോ നമ്മൾ ചെക്ക് ചെയ്യാം. ഇനി ബി ക്വസ്റ്റ്യൻ, നമുക്ക് എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട് 10 − 6x - 2x². അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, എഫ് ഡാഷ് എക്സ് കണ്ടുപിടിക്കുക, പിന്നെ എക്സിന്റെ പോയിന്റുകൾ കണ്ടുപിടിച്ചിട്ട് ഇന്റർവെല് കണ്ടുപിടിക്കുക. എഫ് ഡാഷ് എക്സ് എന്ത് വരും, -6. 10 എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് 0 ആയിട്ട് പോയി. അപ്പൊ -6 − 2 × 2 = 4x. എന്താ കിട്ടിയത്, -6 − 4x എന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു 0 കൊടുത്തിട്ട് നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം അല്ലേ. അപ്പൊ -6 = 4x. -4x ഞാൻ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി, ഇപ്പൊ 4x ആയി. അപ്പൊ x = −6/4 അല്ലെ. 4 ഇങ്ങോട്ട് വരുമ്പോ ഡിനോമിനേറ്ററിൽ വരും. -6/4 എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് എഴുതാം, 6 ലും 4 ലും 2 കോമൺ ആയിട്ടുണ്ട് അല്ലെ. 3 ടൈംസും 2 ടൈംസ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, എക്സിന്റെ വാല്യൂ -3/2 എന്ന് കിട്ടി. എന്ത് കിട്ടി, എക്സിന്റെ വാല്യൂ -3/2. അപ്പൊ നമുക്ക് നമ്മുടെ നമ്പർ ലൈനിൽ ഇവിടെ എന്തായി, ഇതിവിടെ -∞, ഇവിടെ ഇൻഫിനിറ്റി, ഇവിടെയാണ് നമ്മുടെ -3/2 എന്ന് വിചാരിക്കേ. അപ്പൊ x = −3/2 ഡിവൈഡ് ദ റിയൽ നമ്പർ ലൈൻ ഇൻ ടു 2 ഇന്റർവെൽസ്, ദാറ്റ് ഈസ് -∞ മുതലേ -3/2 വരെയും
മൈനസ് 3/2 മുതൽ ഇൻഫിനിറ്റി വരെ ഇങ്ങനെ രണ്ട് ഇന്റർവൽ ആയിട്ട് ഡിവൈഡ് ചെയ്യണം നമ്മൾ എഴുതുക. പിന്നെ ഓരോ ഇന്റർവെല്ലിൽ കണ്ടുപിടിക്കുക. മൈനസ് ഇൻഫിനിറ്റി മുതൽ മൈനസ് 3/2 വരെ എടുത്തു. നമ്മുടെ എഫ് ഡാഷ് എക്സ് എന്താണ്? -6 -4x ആണ്. അപ്പൊ ഈ ഒരു ഇന്റർവെല്ലിൽ വരുന്ന ഒരു വാല്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? -2 കൊടുത്ത് നോക്കാം അല്ലെ. -3/2 -2 നമുക്ക് കൊടുത്ത് നോക്കി നോക്കാം. -6 -4 × 2 -6 -8 അതായത് മൈനസ് ആണ് നമുക്ക് വരുന്നത്. -14 < 0 അപ്പൊ നമുക്കൊരു നെഗറ്റീവ് വാല്യൂ ആണ് നമുക്ക് അവിടെ വരുന്നത് അല്ലെ. നമുക്ക് എക്സിന് നമ്മള് -2 അല്ല, നമ്മൾ മൈനസ് കൊടുത്തില്ലോ, നമ്മൾ പ്ലസ് ആ കൊടുത്ത് പെട്ടെന്ന്. അപ്പൊ -6 + 8 അപ്പൊ 2. അപ്പൊ 2 > 0 സോറി 0 നമുക്ക് പോസിറ്റീവ് ആണ് കിട്ടണേ. നമ്മൾ മാത്രം 2 എന്ന് പെട്ടെന്ന് കൊടുത്തുള്ളൂ, -2 കൊടുത്തില്ല. അപ്പൊ നമുക്കൊരു പോസിറ്റീവ് വാല്യൂ കിട്ടണത്, അതായത് ഈ ഒരു ഇന്റർവെല്ലിൽ എഫ് ഡാഷ് എക്സ് നമുക്ക് എന്ത് കിട്ടി? ഒരു പോസിറ്റീവ് ആണ്, >0 എന്ന് കിട്ടി. ദെയർഫോർ എഫ് ഈസ് സ്ട്രിക്റ്റ്ലി ഇൻക്രീസിംഗ്. എന്താണ് സ്ട്രിക്റ്റ്ലി ഇൻക്രീസിംഗ്? ഏത് ഇന്റർവെല്ലിൽ? -∞ - 3/2. ഇനി അടുത്ത ഇന്റർവൽ എന്തായിരുന്നു? -3/2 മുതൽ ഇൻഫിനിറ്റി വരെ. അവിടെ നമ്മുടെ എഫ് ഡാഷ് എക്സ് എന്തായിരിക്കും? നമ്മൾ ഇതുപോലെ വാല്യൂ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു 1 കൊടുക്കാം, 1 അതിൽ വരൂലേ. -6 - 4 × 1 അപ്പൊ -6 - 4 അതായത് -10 < 0 നമുക്ക് നെഗറ്റീവ് ആയിട്ടാണ് വന്നത്. എഫ് ഡാഷ് എക്സ് ഈസ് >0 അതായത് നെഗറ്റീവ് ആണ്. ദെയർഫോർ എഫ് ഈസ് സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ്. Strictly decreasing in the interval -3/2 ∞. അപ്പൊ അത് മനസ്സിലായല്ലോ. വേണമെങ്കിൽ നമുക്ക് താഴെ ഒരു ടേബിൾ പോലെ വരച്ചു കൊടുക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ സി ക്വസ്റ്റ്യൻ. സിയിൽ നമുക്ക് തന്നിരിക്കുന്നത് -2x³ - 9x² - 12x + 1. അപ്പൊ നമ്മൾ ആദ്യം ഇതേപോലെ തന്നെ എഫ് ഡാഷ് എക്സ് കാണുക. ഇവിടെ എന്ത് വരും? ചെയ്യാൻ അറിയണ കാര്യങ്ങളല്ലേ. -2 × 3 = 6x² - 9 × 2 = 18x - 12 അല്ലെ. ഇനി എന്ത് ചെയ്യണം? എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു നമുക്ക് 0 എന്ന് കൊടുക്കണം അല്ലെ. എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു 0 കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? -6x² - 18x - 12 = 0. എല്ലാത്തിലും നെഗറ്റീവ് ആണത് അല്ലെ. അവ നെഗറ്റീവ് നമുക്ക് കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പോസിറ്റീവ് ആക്കാം അല്ലെ. നമുക്ക് ഇവിടെ -6 കോമൺ ആയിട്ട് എടുക്കാം. മൈനസ് മാത്രമല്ല 6 കോമൺ ആയിട്ടുണ്ട്. അപ്പൊ -6 ഇവിടെ എന്ത് കിട്ടും? x² + 3x + 2 ഇത് നമുക്ക് എങ്ങനെ എഴുതാം? -6 × ഇതിനെങ്ങനെ എഴുതാം? നമുക്ക് നമ്മുടെ -b + 4 - ആ ഒരു ഫോർമുല ഉണ്ടല്ലോ, അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എക്സിന്റെ വാല്യൂ നമുക്ക് പെട്ടെന്ന് കിട്ടും. x + 2 × x + 1 അതായത് എക്സിന് നമുക്ക് -1 ഉം -2 ഉം കിട്ടി അല്ലെ. എക്സിന്റെ വാല്യൂ എന്ത് കിട്ടി? -2 - -1 അപ്പൊ നമുക്കിവിടെ ഇന്റർവെൽ എന്തുണ്ട്? ഇവിടെ നമുക്ക് -∞ മുതൽ ഇൻഫിനിറ്റി വരെയാണെങ്കിൽ ഇവിടെ നമുക്ക് -2 ഉണ്ട്, ഇവിടെ -1 ഉണ്ട്. അപ്പൊ ഒരു ഇന്റർവെല് -∞ മുതൽ -2 വരെയും, അടുത്തത് -2 മുതൽ -1 വരെ, അടുത്തത് -1 മുതൽ ഇൻഫിനിറ്റി വരെ. അപ്പൊ കണ്ടല്ലോ, നമുക്ക് ഇവിടെ 3 ഇന്റർവെല് വന്നിട്ടുണ്ട്. എക്സിന് 2 വാല്യൂ വരുമ്പോൾ നമുക്ക് 3 ഇന്റർവെല് വരും. ഇനി നമ്മൾ -∞ മുതൽ -2 വരെ നമ്മുടെ എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു -6x² - 18x - 12. ഇതിൽ നമുക്ക് ഈ ഒരു ഇന്റർവെല്ലിന്റെ ഇടയിൽ വരുന്ന ഒരു വാല്യൂ എത്ര? -3 ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ ഡയറക്റ്റ് പറയുകയാണ്, നിങ്ങളെ സൈഡിലൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുക. ആ ഒരു ഇന്റർവെല്ലിൽ വരുന്ന ഏതെങ്കിലും ഒരു വാല്യൂ നമ്മൾ എക്സിന്റെ സ്ഥാനത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ എഫ് ഡാഷ് എക്സ് നമുക്ക് അവിടെ എന്ത് കിട്ടും? നമുക്ക് നെഗറ്റീവ് ആണ് കിട്ടുന്നത്, അതായത് < 0. ദെയർഫോർ എഫ് ഈസ് സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ്. അപ്പൊ ഈ ഒരു ഇന്റർവെല്ലിൽ നമുക്ക് ഫംഗ്ഷൻ എന്താണ്? സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ്. ഇനി നമുക്ക് -2 മുതൽ -1 വരെ. അപ്പൊ അതിൽ നമുക്ക് ഇതുപോലെ എക്സിന് ഏതെങ്കിലും ഒരു വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? എഫ് ഡാഷ് എക്സ് എന്ന് പറയണത് >0 എന്ന് വരും. എന്ത് കിട്ടും? +1 കിട്ടി. ദെയർഫോർ ഈ ഒരു ഇന്റർവെല്ലിൽ എഫ് ഈസ് സ്ട്രിക്റ്റ്ലി ഇൻക്രീസിംഗ്. ഇനി നമ്മുടെ ലാസ്റ്റ് ഇന്റർവെല്ലുണ്ട് അല്ലെ. ഏതാത്?
മൈനസ് വണ് മുതലെ ഇൻഫിനിറ്റി വരെ അവിടെ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഫ് ഡാഷ് എക്സിൽ എക്സിന്റെ സ്ഥാനത്ത് നമുക്കൊരു വൺ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം അല്ലെ. അപ്പൊ നമുക്ക് അവിടെ എഫ് ഡാഷ് എക്സ് എന്ത് വന്നു, നെഗറ്റീവ് എന്ന് കിട്ടി. അതായത് ലെസ് ദാൻ സീറോ, ദെർഫോർ എഫ് ഈസ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ്. അപ്പൊ ആദ്യത്തെ ഇന്റർവെല്ലിലും ലാസ്റ്റത്തെ ഇന്റർവെല്ലിലും ഫംഗ്ഷൻ സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആണ്. മൈനസ് ടു മൈനസ് വൺ ഈ ഒരു ഇന്റർവെല്ലിൽ മാത്രമാണ് നമ്മുടെ ഫംഗ്ഷൻ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യൻ തന്നെ ഇതില് ഇന്റർവെല്ല് കണ്ടുപിടിക്കാനുള്ളത്. എഫ് ഓഫ് എക്സ് നമുക്ക് തന്നിരിക്കുന്നത് സിക്സ് മൈനസ് നയൻ എക്സ് മൈനസ് എക്സ് സ്ക്വയർ ഇങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എഫ് ഡാഷ് എക്സ് എങ്ങനെ ചെയ്യാം, എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു സിക്സ് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് സീറോ ആയി, മൈനസ് നയൻ മൈനസ് ടു എക്സ്. ഇനി നമുക്ക് എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ ചെയ്യാം അല്ലെ. എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ മൈനസ് നയൻ ഇസ് ഈക്വൽ ടു ടു എക്സ്, ടു എക്സ് മൈനസ് ടു എക്സ് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ടു എക്സ്, എക്സ് ഇസ് ഈക്വൽ ടു ടുവിന് ഇങ്ങോട്ട് കൊണ്ടുവരിക, മൈനസ് നയൻ ബൈ ടു. അപ്പൊ എന്ത് കിട്ടി, മൈനസ് നയൻ ബൈ ടു. അപ്പൊ ഒറ്റ വാല്യൂ നമുക്ക് ഇവിടെ ഉള്ളൂ, മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി, ഇവിടെ നമുക്കൊരു മൈനസ് നയൻ ബൈ ടു. അപ്പൊ ഇവിടെ ഏതൊക്കെ ഇന്റർവെല്ലെ, മൈനസ് ഇൻഫിനിറ്റി മുതലേ മൈനസ് നയൻ ബൈ ടു വരെയും മൈനസ് നയൻ ബൈ ടു മുതലേ ഇൻഫിനിറ്റി വരെയും, അങ്ങനെ രണ്ട് ഇന്റർവെല്ലാണ്. ആദ്യത്തെ ഇന്റർവെല്ല് നമ്മൾ മൈനസ് ഇൻഫിനിറ്റി മുതൽ മൈനസ് നയൻ ബൈ ടു എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി, എഫ് ഡാഷ് എക്സ് നമുക്ക് പോസിറ്റീവ് ആയിട്ടാണ് കിട്ടുന്നത്. എഫ് ഡാഷ് എക്സിന്റെ വാല്യൂ എന്താണ്, പോസിറ്റീവ്. അതുപോലെ മറ്റേ ഇന്റർവെല്ലിൽ എടുക്കുന്ന സമയത്ത് മൈനസ് നയൻ ബൈ ടു ടു ഇൻഫിനിറ്റി എടുക്കുമ്പോൾ എഫ് ഡാഷ് എക്സ് നമുക്ക് നെഗറ്റീവ് ആയിട്ടാണ് വരുന്നത്. എഫ് ഡാഷ് എക്സ് ഈസ് ലെസ് ദാൻ സീറോ, അതായത് നെഗറ്റീവ് ആണ്. അപ്പൊ ഗ്രേറ്റർ ദാൻ സീറോ ആകുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ്. അപ്പൊ ആദ്യത്തെ ഇന്റർവെല്ല് ഫംഗ്ഷൻ ഇൻക്രീസിംഗും രണ്ടാമത്തെ ഫംഗ്ഷൻ രണ്ടാമത്തെ ഇന്റർവെല്ല് ഫംഗ്ഷൻ എന്താണ്, സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് സൈഡിൽ ചെക്ക് ചെയ്യണം കേട്ടോ, എഫ് ഡാഷ് എക്സിൽ എഫ് ഡാഷ് എക്സ് എന്ന് പറഞ്ഞ വാല്യൂല് എക്സിന് ആ ഇന്റർവെല്ലിലത്തെ ഏതെങ്കിലും ഒരു വാല്യൂ കൊടുത്തു നോക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു നമുക്ക് തന്നിരിക്കുന്നത് എക്സ് പ്ലസ് വൺ ദ ഓൾ ക്യൂബ് ഇൻറ്റു എക്സ് മൈനസ് ത്രീ ദ ഓൾ ക്യൂബ് എന്നാണ്. അപ്പൊ ആദ്യം നമുക്ക് എഫ് ഡാഷ് എക്സ് കാണാം. എഫ് ഡാഷ് എക്സ് നമുക്ക് എന്ത് വരും, ഇങ്ങനെ ക്യൂബ് എന്ന് പറയുമ്പോൾ നമുക്ക് ത്രീ ഇൻറ്റു നമുക്കിവിടെ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണമല്ലോ. ഇത് നമ്മുടെ ഫസ്റ്റ് ടേം, ഇത് നമ്മുടെ സെക്കൻഡ് ടേം, അങ്ങനെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം ഫസ്റ്റ് ടേമിനെ ഇതുപോലെ തന്നെ നിർത്തി, സെക്കൻഡ് ടേമിന് എന്ത് വരും, ത്രീ ഇൻറ്റു എക്സ് മൈനസ് ത്രീ ദ ഓൾ സ്ക്വയർ ഇൻറ്റു എക്സിന്റെ വൺ പ്ലസ് സെക്കൻഡ് ടേം അതേപോലെ തന്നെ നിർത്തി, ഫസ്റ്റ് ടേമിന് എന്ത് വരും, ത്രീ ഇൻറ്റു എക്സ് പ്ലസ് വൺ ദ ഓൾ സ്ക്വയർ എന്ന് വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് ത്രീ ഉണ്ട്, ത്രീ കോമൺ ആയിട്ടുണ്ട്, ഒരു എക്സ് പ്ലസ് വണ്ണിന്റെ സ്ക്വയറും അതുപോലെ എക്സ് മൈനസ് ത്രീയുടെ സ്ക്വയറും, ഇത് നമുക്ക് കോമൺ ആയിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ലേ. ബാക്കി പിന്നെ അവിടെ എന്തുണ്ട്, ഇവിടെ എക്സ് പ്ലസ് വണ്ണ് ഒരെണ്ണം ബാക്കിയുണ്ട് അല്ലെ. എക്സ് പ്ലസ് വൺ ത്രീ എടുത്തു, എക്സ് മൈനസ് ത്രീ ദ ഓൾ സ്ക്വയർ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്, ഇവിടെ എക്സ് മൈനസ് ത്രീയുടെ സ്ക്വയർ എടുത്തുള്ളൂ. അപ്പോൾ ഒരു എക്സ് മൈനസ് ത്രീ ഉണ്ട്, ത്രീ കോമൺ ആയിട്ട് എടുത്തു, എക്സ് പ്ലസ് വണ്ണും കോമൺ ആയിട്ട് എടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും, ത്രീ ഇൻറ്റു എക്സ് പ്ലസ് വൺ ദ ഓൾ സ്ക്വയർ ഇൻറ്റു എക്സ് മൈനസ് ത്രീ ദ ഓൾ സ്ക്വയർ ഇൻറ്റു ഇവിടെ എന്ത് കിട്ടി, ടു എക്സ് മൈനസ് ടു വരും അല്ലെ. എന്ത് വരും, ടു എക്സ് മൈനസ് ടു എന്ന് വരും. അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു ടു കോമൺ ആയിട്ട് എടുക്കാം അല്ലെ, ഇവിടെ ടു ഇൻറ്റു എക്സ് മൈനസ് ആവില്ല, ഒരു ടു കോമൺ ആയിട്ട് എടുക്കുമ്പോൾ ആ ടുവും ഈ ത്രീയും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് സിക്സിന് എഴുതാം. സിക്സ് ഇൻറ്റു എക്സ് പ്ലസ് വൺ ദോൾ സ്ക്വയർ ഇൻറ്റു എക്സ് മൈനസ് ത്രീ ദോൾ സ്ക്വയർ ഇൻറ്റു എക്സ് മൈനസ് വൺ. അപ്പൊ ഇത്രയും സിംപ്ലിഫൈ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എഫ് ഡാഷ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ കൊടുക്കുക. സീറോ കൊടുക്കുമ്പോൾ ഇത് മൊത്തത്തിൽ സീറോ ആവൂലേ. അപ്പൊ നമുക്കിവിടെ എക്സിന് എന്തൊക്കെ വാല്യൂ വരും, എക്സ് ഇസ് ഈക്വൽ ടു കണ്ട എക്സ് പ്ലസ് വൺ ഓൾ സ്ക്വയർ സീറോ വരും, അപ്പൊ മൈനസ് വൺ. പിന്നെ എക്സ് മൈനസ് ത്രീ സീറോ വരുമ്പോൾ നമുക്ക് ത്രീ വരും, എക്സ് മൈനസ് വൺ സീറോ വരുമ്പോൾ നമുക്ക് വൺ കിട്ടും. അപ്പൊ വൺ ഉണ്ട്, മൈനസ് വൺ ഉണ്ട്, പിന്നെ ഇതുണ്ട്, ത്രീ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ നമ്പർ ലൈൻ നിന്ന് വരയ്ക്കാം. ഇത് നമ്മുടെ നമ്പർ ലൈൻ ആണ്, മൈനസ് ഇൻഫിനിറ്റി മുതൽ ഇൻഫിനിറ്റി വരെ നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്, മൈനസ് വൺ വൺ ത്രീ അല്ലെ. അപ്പൊ ഇവിടെ മൈനസ് വൺ, ഇവിടെ വൺ, ഇവിടെ നമുക്കൊരു ത്രീ അല്ലെ. അപ്പൊ നമുക്ക് ഏതൊക്കെ ഇന്റർവെൽ വരുന്നുണ്ട്, മൈനസ് ഇൻഫിനിറ്റി മുതലെ മൈനസ് വൺ വരെ, മൈനസ് വണ്ണ് മുതലേ വണ്ണ് വരെ, വണ്ണ് മുതലേ ത്രീ വരെ, പിന്നെ ത്രീ മുതലേ ഇൻഫിനിറ്റി വരെ കണ്ടു. നമുക്ക് നാല് ഇന്റർവെല് വരുന്നുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ ഇന്റർവെൽ നോക്കാം, മൈനസ് ഇൻഫിനിറ്റി മുതലേ മൈനസ് വണ്ണ് വരെ. നമ്മുടെ എഫ് ഡാഷ് എക്സിന്റെ സൈൻ നമുക്ക് നോക്കണം. എഫ് ഡാഷ് എക്സ് നമ്മൾ ഇതുപോലെ ഒരു വാല്യൂ, നമുക്കൊരു മൈനസ് ടു എന്നുള്ള വാല്യൂ എഫ് ഡാഷ് എക്സിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് അവിടെ കിട്ടുക, എഫ് ഡാഷ് എക്സ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്, അതായത് ലെസ് ദാൻ സീറോ.
അതേപോലെ മൈനസ് വണ് മുതൽ വണ് വരെ എടുക്കുമ്പോൾ അപ്പോഴും നമ്മുടെ എഫ് ഡാഷ് എക്സ് എന്താണ്? നെഗറ്റീവ് ആണ്, ലെസ് ദാൻ സീറോ. ബാക്കിയുള്ള രണ്ടെണ്ണത്തിലും നമ്മുടെ എഫ് ഡാഷ് എക്സ് എന്താണ്? പോസിറ്റീവ് ആണ്. അതായത് എഫ് ഡാഷ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ, അതേപോലെ ഒരു ഈ ഒരു ഇന്റർവെല്ലും എഫ് ഡാഷ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ആണ്. എഫ് ഡാഷ് എക്സ് ലെസ് ദാൻ സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ ഫംഗ്ഷൻ ഈസ് സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ്. അതുപോലെ രണ്ടാമത്തെ ഇന്റർവെല്ലും എന്ത് തന്നെയാണ്? ദ ഫംഗ്ഷൻ ഈസ് സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ്. നിങ്ങളിതൊരു ടേബിൾ പോലെ വരച്ച് കാണിക്കണേ. പിന്നെ ഗ്രേറ്റർ ദാൻ സീറോ ആവുമ്പോൾ ദ ഫംഗ്ഷൻ ഈസ് സ്ട്രിക്റ്റ്ലി ഇൻക്രീസിംഗ്. ഈ ഒരു ഇന്റർവെല്ലും ലാസ്റ്റ് രണ്ട് ഇന്റർവെല്ലും നമ്മുടെ ഫംഗ്ഷൻ സ്ട്രിക്റ്റ്ലി ഇൻക്രീസിംഗ് ആണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഇന്റർവെല്ല് ഫംഗ്ഷൻ സ്ട്രിക്റ്റ്ലി ഡിക്രീസിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായല്ലോ, ഏതൊക്കെ ഇന്റർവെല്ലുകളാന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ ഈ ഒരു പ്രോബ്ലം ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. താങ്ക് യു.